കഴിഞ്ഞ മാസം കേരളത്തിൽ കേരള നിർമ്മിതി എന്നുള്ള ഒരു ബോധവൽക്കരണ പരിപാടിയുടെ ഉദ്ഘാടനം തിരുവനന്തപുരത്ത് നടത്തുകയുണ്ടായി. അതിൻ്റെ സംസ്ഥാനതല ഉദ്ഘാടനം ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി നടത്തുകയുണ്ടായി. അതിനുശേഷമുള്ള കാസർഗോഡ് പതിപ്പാണ് ഇന്നിവിടെ ഉദ്ഘാടനം ചെയ്യപ്പെടുന്നത്. ഇതിൽ ഉദ്ദേശിക്കുന്നത് കേരളത്തിലിപ്പം സമാനതകളില്ലാതെ നടന്നു വരുന്ന ഒരു വികസന മുന്നേറ്റത്തിൻ്റെ ബോധവൽക്കരണ പരിപാടിയാണ്. ജനങ്ങൾ എന്താണ് നടക്കുന്നതെന്ന് അറിയിക്കുക. 53,000 കോടിയുടെ പദ്ധതികൾ ഇതിനകം ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ചെയർമാനായിട്ടുള്ള കിഫ് ബോർഡ് അംഗീകരിച്ചു കഴിഞ്ഞു. 687 പദ്ധതികളാണുള്ളത്. അപ്പം ഈ പദ്ധതികൾ കാസർഗോഡിൽ തന്നെ 2,800-3,000 കോടി അടുപ്പിച്ചുള്ള പദ്ധതികൾ കാസർഗോഡ് ജില്ലയിൽ തന്നെ ഉണ്ട്. ഈ പദ്ധതികളിൽ ജനങ്ങളിലേക്ക് എത്തിക്കുക എന്നുള്ളതാണ് ഈ ഒരു പരിപാടിയുടെ ഉദ്ദേശം. ഇവിടെ ഇപ്പോൾ ഇന്ന് നടക്കുന്നത് നമ്മൾ മുഖ്യമന്ത്രിയുടെ ഉദ്ഘാടനത്തിന് ശേഷം ഇവിടെ ഒരു പൊതുജനങ്ങൾക്കായിട്ടുള്ള പ്രവാസി സഹോദരങ്ങൾക്കായിട്ടുള്ള കാസർഗോഡിൽ നിന്നുള്ള പ്രവാസി സഹോദരങ്ങൾക്കായിട്ടുള്ള ഒരു ക്വിസ് നടക്കുന്നുണ്ട്. അത് ഓൺലൈനായിട്ട് വിദേശത്തു നിന്ന് പങ്കാളികൾ പങ്കെടുക്കുന്നവർ അതിൽ പങ്കെടുക്കാനായിട്ടുള്ള ഓൺലൈൻ സംവിധാനങ്ങൾ ഒരുക്കിയിട്ടുണ്ട്. തൊട്ടടുത്തുള്ള ഹാളിൽ വളരെ ഹൃദ്യമായിട്ടുള്ള വളരെ വിശാലമായിട്ടുള്ള ഒരു എക്സിബിഷൻ സംഘടിപ്പിച്ചിരിക്കുകയാണ്. അതിൽ ഏറ്റവും പ്രധാനമായിട്ടുള്ള കേരളത്തിൻ്റെ ഒരു ഭൂപടത്തിൽ കേരളത്തിൽ ക്രിപ്പിയിൽ കൂടെ നടക്കുന്ന പ്രോജക്ട്സിൻ്റെ ഒരു ഡെമോ ഉണ്ട്. നല്ല ഓൺലൈൻ സംവിധാനങ്ങൾ, ഏത് പ്രോജക്റ്റ് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാലും അതിനെക്കുറിച്ചുള്ള ഡീറ്റെയിൽസ് അറിയാനുള്ള സംവിധാനം ഒരുക്കിയിട്ടുണ്ട്. ഇന്നും നാളെയും മറ്റന്നാളുമായിട്ട് ഈ പരിപാടികൾ മുമ്പോട്ട് കൊണ്ടുപോവുകയാണ്. അത് ഏറ്റവും അവസാനത്തെ ദിവസം ഓരോ കോൺസ്റ്റിറ്റ്യുവൻസി വൈസ് ഓരോ നിയോജക മണ്ഡലം അടിസ്ഥാനത്തിലുള്ള പ്രോജക്റ്റ് റിവ്യൂ നടക്കുകയാണ്. അതിന് ബഹുമാനപ്പെട്ട ധനകാര്യമന്ത്രി എത്തിച്ചേരും. ഓരോ MLA മാരുടെയും സാന്നിധ്യത്തിൽ അവരവരുടെ പ്രോജക്റ്റ് അതിനകത്ത് എന്തൊക്കെയാണ് കുരുക്കുകൾ, എന്തൊക്കെയാണ് ബുദ്ധിമുട്ടുകൾ എന്ന് അവലോകനം ചെയ്ത് അതിനുള്ള പരിഹാര മാർഗങ്ങളും നിർദ്ദേശിച്ച് മുന്നോട്ട് പോകുന്ന ഒരു വലിയ സംരംഭമാണ്. അതാണ് ഇന്ന് കാസർഗോഡ് സാക്ഷ്യം വഹിക്കുന്നത്. ഈ ഒരു സംരംഭത്തിൽ 2,800 കോടി അടുപ്പിച്ച് കാസർഗോഡിൽ ഇപ്പോൾ അപ്രൂവ് ചെയ്തിട്ടുണ്ട്. അത് തീർന്നു വരുമ്പോഴത്തേക്കും 3,000-3,500 കിഫ്ബി പ്രോജക്റ്റുകൾ തന്നെ വരും. അത് കൂടാതെ തന്നെ ഈ കാസർഗോഡിന് കൂടാതെ തന്നെ നമുക്കിപ്പോൾ കോഴിക്കോടുമായിട്ട് ബന്ധിപ്പിക്കുന്ന വളരെ അനേകം റോഡും ശൃംഖലകൾ വന്നിട്ടുണ്ട്. ഇതിൽ രണ്ട് പാതകളും കൂടെ റെയിൽവേ പാളത്തിന് സമാനമായിട്ട് പാരലായിട്ട് പണിതുകൊണ്ടുള്ള ആ ഹൈസ്പീഡ് കോറിഡോറും കാസർഗോഡിലേക്കാണ് വന്നെത്തുന്നത്. അപ്പോൾ എനിക്ക് തോന്നുന്നത് കാസർഗോഡിനെ സംബന്ധിച്ചിടത്തോളം ഇതൊരു ഇതുവരെയും കണ്ടിട്ടില്ലാത്ത ഒരു വികസന മുന്നേറ്റത്തിന് സാക്ഷ്യം വഹിക്കാൻ കഴിയും എന്നുള്ളതാണ് ഞങ്ങൾ വിശ്വസിക്കുന്നത്.